നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് മൊബൈൽ ഫോണാണ്. ഒരു മൊബൈൽ ഫോൺ അൺബോക്സ് ചെയ്ത് ഞാൻ കാണിക്കാൻ പോവാണ്. ഏതാണ് ആ മൊബൈൽ ഫോൺ എന്ന് പറയുന്നതിന് മുന്നേ ആയിട്ട് അതിൻ്റെ ഏറ്റവും വലിയൊരു ഫീച്ചർ ഞാൻ പറയാം. DSLR ക്വാളിറ്റിയിൽ നമുക്ക് വീഡിയോ അതിനകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇന്നത്തെ കാലത്ത് ആൾക്കാർ ഒരു DSLR ക്യാമറ വാങ്ങിക്കുന്നതിന് ബെറ്ററായിട്ട് നമുക്ക് ഈ ഫോൺ ചൂസ് ചെയ്യുന്ന ഫോണായിട്ട് യൂസ് ചെയ്യാം, ക്യാമറ ആയിട്ട് എടുക്കാൻ പറ്റും ഇത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാനപ്പോൾ അതിനായിട്ട് പോയത് ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിലുള്ള മൊബൈൽ സെൻറ്റർ എന്ന് പറയുന്ന ഷോപ്പിലോട്ടാണ്. അവിടെ എൻ്റെ 1-2 സുഹൃത്തുക്കളുണ്ട്. അപ്പം അവരാണ് ഈ ഫോണിനെ പറ്റി ഡീറ്റെയിൽസ് ആക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം അവരുടെ ഷോപ്പിൽ തന്നെ പോയിട്ട് ഈ ഫോൺ അൺബോക്സ് ചെയ്യാമെന്ന് കരുതി. ഇതാണ് ഞാൻ പറഞ്ഞ ഫോൺ, OPPO Reno6 Pro 5G. 6.5 ഇഞ്ച് AMOLED ഡിസ്പ്ലേ ആണ് ഈ ഫോണിൻ്റെത്. അതുപോലെ 4500 mAh ബാറ്ററി സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. ബ്ലാക്ക് ആൻഡ് അറോറ 2 കളർ മോഡൽസും നമ്മുടെ നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിലവിലുള്ള ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ 12GB റാമും അതേപോലെ 256 ഇൻറ്റേർണൽ മെമ്മറി റോമും ആണുള്ളത്. നമുക്ക് റാമിൻ്റെ സ്റ്റോറേജ് 19GB വരെ, അതായത് 7GBയും കൂടെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. റാമിൻ്റെ സ്റ്റോറേജ് കൂടുമ്പോഴേക്കും നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് തന്നെ നിൽക്കും. ഗെയിമേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ യൂസ്ഫുള്ളാണ് റാമിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്താൽ പെട്ടെന്ന് ഹീറ്റാവുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. മൾട്ടി കൂളിംഗ് സിസ്റ്റം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല സൗണ്ട് സിസ്റ്റമാണ്. ഡോൾബി ആറ്റംസ്, അതായത് സ്മാർട്ട് ആംബിയൻ സൗണ്ട് എഫക്റ്റ് ആണ് OPPO Reno6 Proക്ക്. ഇനി നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് കമ്പനി പറഞ്ഞിരിക്കുന്ന പോലത്തെ DSLR ക്വാളിറ്റി ഫോട്ടോക്കും വീഡിയോക്കും ഉണ്ടോ ഇല്ലോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. സാധാരണ ഒപ്പോയുടെ ഫോണിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ബാക്ക് കേസ് കാണും, ചാർജർ കാണും, ഫോൺ കാണും. ഇത്രയാണ് സാധാരണ കവറിലോട്ട് ഉണ്ടാകുന്നത്. ഇതിനകത്ത് പ്രീമിയം വെർഷനായിട്ട് നമുക്ക് അഡീഷണലായിട്ട് എന്തെങ്കിലും ഉണ്ടാകുന്ന കൂടെ നോക്കാം. അപ്പോൾ ഇതാണ് ബാക്ക് കേസ്. ഒപ്പോയുടെ ബാക്ക് കേസ് എപ്പോഴും ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ഈ ഫോണിന് എത്രത്തോളം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബാക്ക് കവേഴ്സ് യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് കവർ. ഞാൻ തിരിച്ചു വെക്കുവാണ്. ഇതാണ് നമ്മുടെ മൊബൈൽ ഫോൺ OPPO Renoയുടെ കുറേ വേർഷൻസ് ഇറങ്ങിയിട്ടുണ്ട് ഓൾറെഡി തന്നെ. ഇത് 5G സപ്പോർട്ടായിട്ടുള്ള OPPO Reno6 Pro ആണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലാക്ക് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അതായത് ഇതിൻ്റെ കളർ അറോറ ആണ്. 5 കോർ ലെയേഴ്സിൻ്റെ കോമ്പിനേഷനാണ് ഈ ഒരു കളർ കോഡെന്ന് പറഞ്ഞാൽ. അതായത് നമുക്ക് ലൈറ്റിനനുസരിച്ച് ഈ കളർ കോഡ് പല രീതിയിൽ ചേഞ്ച് ആകും. ഇപ്പം നാം താഴോട്ട് ഇപ്പോൾ കാണിക്കുമ്പോഴും മേലോട്ട് കാണിക്കുമ്പോഴും അത് ബ്ലൂ ആകാം, ചിലപ്പം യെല്ലോ ആകാം, റെഡ് കളർ കോംബോ ആകാം. അതാണ് ഈ അറോറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അത് ഭയങ്കര ഒരു അട്രാക്റ്റീവ് ലുക്കുള്ള ഒരു ഫോണാണ് ഈ അറോറ മോഡൽ എന്ന് പറഞ്ഞാൽ. ഫോൺ നമുക്ക് തൽക്കാലം പിന്നീട് ക്യാമറ ക്വാളിറ്റീസൊക്കെ നമുക്ക് പിന്നെ ഒന്ന് ചെക്ക് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ബോക്സിനകത്ത് ഇനി വേറെ എന്തൊക്കെയാണ് ബാക്കിയുള്ളതെന്നും കൂടെ ഒന്ന് നോക്കാം. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാർജർ മാത്രമാണ് വരുന്നത്. അത് ചാർജറുണ്ട്, 65 വാട്ടിൻ്റെ ചാർജറാണിത്. 31 മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ ഈ ഫോൺ കംപ്ലീറ്റ് ചാർജ് ആകും. പെട്ടെന്ന് ചാർജ് ലോസ് ആകത്തില്ല, കാരണം 4500 mAh ബാറ്ററി സ്റ്റോറേജ് ഉണ്ട്. മൾട്ടി കൂളിംഗ് സിസ്റ്റം ആയതുകൊണ്ട് പെട്ടെന്ന് ഹീറ്റും ആകത്തില്ല. C ടൈപ്പാണ് പോർട്ട്. അതുകൊണ്ട് എങ്ങനെ കുത്തിയാലും നമുക്ക് കറക്റ്റായിട്ട് ഇൻസേർട്ട് ആയിക്കോളും. പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന പേടിയൊന്നും വേണ്ട. പ്രീമിയം വെർഷൻ മൊബൈൽ ഫോൺ ആയതുകൊണ്ട് ഈ OPPO Reno6 Proയുടെ കൂടെ നമുക്കൊരു ഹെഡ്സെറ്റും കൂടെ അവൈലബിൾ ആണ്. സാധാ ഫോൺസ് ഒന്നും അവൈലബിൾ അല്ല, ചാർജർ മാത്രമേ വരത്തുള്ളൂ. പ്രീമിയം വെർഷൻ ആയതുകൊണ്ട് 6 Proയുടെ കൂടെ ഹെഡ്സെറ്റും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഫോണൊന്ന് നോക്കാം. നമുക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട ഫോണിൻ്റെ ക്യാമറ ക്വാളിറ്റീസ് എങ്ങനെയുണ്ട്. DSLR പോലെ തന്നെയാണോ? ഫോട്ടോ എടുത്താലും അതേപോലെ തന്നെ വീഡിയോ എടുത്താലും ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഫോട്ടോ ഒന്നും പറയാനില്ല, വിജിക്കുട്ടൻ കോമഡി ഉത്സവത്തിൽ പറയുന്ന പോലെ ഒന്നും പറയാനില്ല, സൂപ്പറാണ്. അതുപോലെ നമുക്ക് വീഡിയോ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോക്ക് അത് DSLR ഫീച്ചർ കിട്ടാൻ വേണ്ടി ആ വീഡിയോയുടെ ഏറ്റവും മേളിലായിട്ട് ഒരു റൗണ്ട് ഐക്കൺ ഉണ്ട്, അതിനകത്ത് അത് സെലക്ട് ചെയ്യുക.
അത് സെലക്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കുമ്പോഴേക്കും നമുക്ക് ആളെ ഫോക്കസ് ചെയ്തിട്ട് ബാക്കി ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ട് വെച്ചുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ തന്നെ നിന്നിട്ട് എൻ്റെ ആ ഫ്രണ്ടിനെ കൊണ്ട് ഞാൻ ഒന്ന് വീഡിയോ എടുപ്പിച്ചാണ്. നമ്മുടെ ഒപ്പോടെ ഓപ്പറേറ്റർ അവിടെ സോഫുമാണ്, സോഫുവിനെ കൊണ്ട് ഞാൻ എടുപ്പിച്ചത്. വീഡിയോ ഞാൻ എൻ്റെ ക്യാമറയേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു ആ ഒപ്പോടെ ആ എടുത്ത ഫോണിന് Reno6. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ക്യാമറയുടെ ഫീച്ചേഴ്സ് പറഞ്ഞാൽ 64 മെയിൻ ക്യാമറ ആണ്, ബാക്ക് ക്യാമറ 64 ആണ്, 32 ആണ് സെൽഫി ക്യാമറ ഫ്രണ്ട് ക്യാമറ എന്ന് പറഞ്ഞാൽ. അതേപോലെ 2 MB മാക്രോ ലെൻസും 2 MB മോണോ ലെൻസും ഈ ക്യാമറയുടെ അഡീഷണലി വരുന്ന 2 ഫീച്ചേഴ്സാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റി നമുക്ക് എടുക്കുന്ന വീഡിയോക്കും ഫോട്ടോക്കും കിട്ടും. ഇത് വേറൊരു ഫീച്ചറാണ്, ഞാൻ വീഡിയോ ഒപ്പം തന്നെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് വീഡിയോ ഷേക്ക് ആകാതെ സ്റ്റേബിളായിട്ട് വീഡിയോ എടുക്കാൻ സാധിക്കും എന്നൊരു ഫീച്ചറും കൂടെ ഈ ഫോണിന് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഫോണും കൊണ്ട് ഓടി ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ വീഡിയോ ബ്ലറാകാതെ സ്റ്റേബിളായിട്ടുള്ളൊരു വിഷ്വലൈസേഷൻ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കിട്ടും. ഈ ഒരു ഫോണിലൂടെ എടുക്കുമ്പോഴേക്കും നമുക്ക് സ്റ്റേബിളായിട്ടുള്ളൊരു വീഡിയോ കിട്ടുന്നതായിരിക്കും. ഒരിക്കലും ഷേക്ക് ആകത്തില്ല വീഡിയോസ്. അപ്പോൾ ആ ഒരു ഫീച്ചറും കൂടെ ഈ ഫോണിൽ അവൈലബിൾ ആണ്. സെക്യൂരിറ്റി റീസൺസ് പറയുകയാണെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് സെൻസറും ഫേസ് റെക്കഗ്നൈസേഷനൊക്കെ ഇതിനകത്ത് പോസിബിൾ ആണ്. ഇനി വേറൊരു എക്സ്ട്രാ ഫീച്ചർ എന്ന് പറഞ്ഞാൽ സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ് ഈ ഫോൺ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പുറകിലായിട്ട് ഇപ്പം കവറിലായിട്ട് ഞാൻ എന്തെങ്കിലും എഴുതിയാൽ തന്നെയും അതെനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് തുടച്ച് കളയാൻ പറ്റും. അതുകൊണ്ട് സ്ക്രാച്ച് വരുമെന്നുള്ള പേടിയെ നമുക്ക് ഈ ഫോണിനകത്ത് വേണ്ട. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.